Good morning, students. Once again, welcome back to chemistry classes. So far, we have discussed the wave nature of electromagnetic radiation, and we studied some important concepts related to wave, namely wavelength and frequency. Today, we will just look at some more concepts related to wave. The first one is wave number, the second is amplitude. Wave number. Second one is amplitude. Wave number means it is the number of waves per unit length, or it can be simply defined as the number of waves in 1 centimeter of length. ഇതിന് നമുക്ക് വേവ് നമ്പറിനെ ഫ്രീക്വൻസി ആയിട്ട് നമുക്ക് കമ്പയർ ചെയ്ത് പഠിക്കാൻ പറ്റും. നിങ്ങൾക്കറിയാം, ഫ്രീക്വൻസി നമ്മൾ പഠിച്ചതാണ്. ഫ്രീക്വൻസി ഇസ് ദ നമ്പർ ഓഫ് വേവ്സ് പെർ സെക്കൻഡ് ദറ്റ് പാസിംഗ് ത്രൂ എ പോയിന്റ് എന്നാണ്. അതായത് ഫ്രീക്വൻസിയുടെ കേസിൽ ആ ടൈം ഇൻ്റർവെൽ 1 സെക്കൻഡ് ആയിട്ട് നമ്മൾ കണക്കാക്കുമ്പോൾ ആ 1 സെക്കൻഡ് ഇൻ്റർവെല്ലിൽ പാസ് ചെയ്ത വേവ്സിൻ്റെ എണ്ണത്തെയാണ് നമ്മൾ ഫ്രീക്വൻസി എന്ന് പറയുക. അതുപോലെ തന്നെ ഇവിടെ ആ ഇൻ്റർവെൽ എന്ന് പറയുന്നത് 1 സെൻറ്റിമീറ്റർ ആണ്. ഈ 1 സെൻറ്റിമീറ്റർ ലെങ്ത്തിൽ കൂടി പാസ് ചെയ്ത വേവ്സിൻ്റെ എണ്ണത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുക? വേവ് നമ്പർ എന്ന് വിളിക്കുക. ഇറ്റ് കൻ ഓൾസോ ബി റെപ്രസെൻറ്റഡ് ആസ് ദ റെസിപ്രോക്കൽ ഓഫ് വേവ് ലെങ്ത്. This wave number can be represented as nu bar, that's equal to 1 by lambda reciprocal of wavelength. അപ്പോൾ വേവ് നമ്പർ എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് എ നമ്പർ ഓഫ് വേവ്സ് പെർ യൂണിറ്റ് ലെങ്ത് ആണ്. റെപ്രസെൻറ്റ് ചെയ്യുന്നത് ന്യൂ ബാർ ആണ്. ജനറലി വേവ് നമ്പർ എക്സ്പ്രസ് ചെയ്യുന്നത് സെൻറ്റിമീറ്റർ ഇൻവേഴ്സ് അല്ലെങ്കിൽ മീറ്റർ ഇൻവേഴ്സിലും ചെയ്യാറുണ്ട്. ക്ലിയർ? ദ സെക്കൻഡ് വൺ ഈസ് ആംപ്ലിറ്റ്യൂഡ്. ഒരു വേവിൻ്റെ ഇത് നമുക്കൊരു വേവ് ആയിട്ട് സങ്കല്പിച്ചാൽ ഈ വേവിൻ്റെ പീക്കിൻ്റെ ഹൈറ്റിനെയാണ് ആംപ്ലിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഇറ്റ് ഈസ് എ മെഷർ ഓഫ് ദ സ്ട്രെങ്ത് ഓർ ഇൻറ്റൻസിറ്റി ഓഫ് ദ വേവ്. ഓക്കെ, അപ്പോൾ ഈ വേവ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ടേംസ് എല്ലാം തന്നെ നിങ്ങൾ ഫിസിക്സിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. എങ്കിൽ പോലും വേവിനെ കുറിച്ച് മനസ്സിലാക്കാൻ നമുക്ക് ജസ്റ്റ് ഈ ടേംസ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഇത് ഡിസ്കസ് ചെയ്തത്. ഓക്കെ, അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വേവ് തിയറി പഠിച്ചു. വേവ് തിയറി സക്സസ്ഫുള്ളി എക്സ്പ്ലെയിൻഡ് ഡിഫറെൻറ്റ് ഫെനോമിന ലൈക്ക് interference and diffraction, but it failed to explain some other phenomena like photoelectric effect, black body radiation, the specific heat capacity of solids as a function of temperature and atomic spectra. ഈ 4 കാര്യങ്ങളെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് വേവ് തിയറിക്ക് സാധിച്ചില്ല. അപ്പോൾ അത് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് കൂടുതൽ പഠനങ്ങൾ ഈ ഫീൽഡിൽ നടന്നു. ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിച്ചത് പാർട്ടിക്കിൾ നേച്ചറിനുമായി ബന്ധപ്പെട്ട് റേഡിയേഷന് പാർട്ടിക്കിൾ നേച്ചർ ഉണ്ട് എന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത ക്വാണ്ടം തിയറി അല്ലെങ്കിൽ പ്ലാങ്ക്സിൻ്റെ ക്വാണ്ടം തിയറിക്കാണ്. ഓക്കെ, അപ്പോൾ പ്ലാങ്ക്സിൻ്റെ ക്വാണ്ടം തിയറി പഠിക്കുന്നതിന് മുമ്പ് തന്നെ എന്തൊക്കെയാണ് ഈ ഫെനോമിനൻ എന്ന് ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് വി കൻ സീ ദ ഡെഫിനിഷൻ ഓഫ് എ ബ്ലാക്ക് ബോഡി. ഡെഫിനിഷൻ പഠിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ഈ പ്രപഞ്ചത്തിലെ വസ്തുക്കളെല്ലാം വിവിധ വർണ്ണങ്ങളാൽ നിർമ്മിച്ചിട്ടുള്ളവയാണ്. എങ്ങനെയാണ് നമ്മുടെ കണ്ണുകൾ ഈ ഭംഗിയുള്ള ഈ നിറങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഒരു വസ്തുവിൻ്റെ കളറിന് കാരണം അതിൻ്റെ കെമിക്കൽ കമ്പോസിഷൻ തന്നെയാണ്. പക്ഷേ ഈ നിറങ്ങളെ നമ്മുടെ കണ്ണുകൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് ലൈറ്റുമായി ബന്ധപ്പെട്ട ഒരു പ്രക്രിയയിലൂടെയാണ്. ഇലക്ട്രോമാഗ്നറ്റിക് റേഡിയേഷൻ പല തരത്തിലുണ്ട്. വേവ് ലെങ്ത് അനുസരിച്ച് പല പേരിൽ അറിയപ്പെടുന്നു, നിങ്ങൾക്കറിയാം. പക്ഷേ അതിലെ ഒരു നാരോ റീജിയനായ വിസിബിൾ സ്പെക്ട്രം മാത്രമാണ് നമ്മൾ കാണാൻ കഴിയുന്നത്, അല്ലേ? വിസിബിൾ സ്പെക്ട്രത്തിൽ തന്നെ പല റേഞ്ചിലുള്ള, പല ഫ്രീക്വൻസിയിലുള്ള, പല വേവ് ലെങ്ത്തിലുള്ള റേഡിയേഷൻസ് ഉണ്ട്. നമ്മൾ അവയെ ഓർക്കാൻ എളുപ്പത്തിന് വിബ്ജിയോർ എന്നൊക്കെ പറയൂലേ. വിബ്ജിയോറിൽ വേവ് ലെങ്ത്ത് 400 നാനോമീറ്റർ മുതൽ 750 നാനോമീറ്റർ വരെ റേഞ്ചിലാണ് കിടക്കുന്നത്.
ഓക്കെ, അപ്പോൾ വേവ് ലെങ്ത് കൂടുന്നതനുസരിച്ച് പല കളറിൽ നമുക്ക് വസ്തുക്കളെ കാണാൻ സാധിക്കും. അതിൻ്റെ പ്രത്യേകതകളൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. ഇങ്ങനെ ഒരു വൈറ്റ് ലൈറ്റ് വസ്തുവിൽ വന്ന് പതിക്കുമ്പോൾ നമ്മൾ ആ വസ്തുവിനെ ഒരു പ്രത്യേക കളറിൽ കാണുന്നുവെങ്കിൽ ആ കളറിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള വേവ് ലെങ്തിനെ മാത്രം അതിൻ്റെ സർഫസ് റിഫ്ലക്റ്റ് ചെയ്ത് നമ്മുടെ റെറ്റിനയിൽ വന്ന് പതിക്കുന്നു. അതുകൊണ്ടാണ് ബാക്കിയുള്ള എല്ലാ കളറിനെയും അത് അബ്സോർബ് ചെയ്യുന്നു. ഫോർ എക്സാമ്പിൾ, നമുക്കൊരു വസ്തുവിനെ റെഡ് കളറിൽ കാണാം. ഒരു ആപ്പിൾ റെഡ് കളറിൽ നമുക്ക് കാണാൻ എല്ലാവർക്കും നല്ല ഇഷ്ടമാണല്ലേ? അപ്പോൾ ആപ്പിളിനെ റെഡ് കളറിൽ കാണുന്നത് എന്തുകൊണ്ടാണ്? അതിലേക്ക് വിസിബിൾ ലൈറ്റ് വന്ന് പതിക്കുമ്പോൾ ആ ആപ്പിളിൻ്റെ സർഫസ് റെഡ് കളറിന് കറസ്പോണ്ടിങ് വേവ് ലെങ്തിനെ മാത്രം എന്ത് ചെയ്യുന്നു? റിഫ്ലക്റ്റ് ചെയ്യും. ബാക്കിയുള്ള എല്ലാ കളേഴ്സിന് കറസ്പോണ്ടിങ് വേവ് ലെങ്തിനെ എന്ത് ചെയ്യുന്നു? എബ്സോർബ് ചെയ്യുകയും ചെയ്യുന്നു. അതുകൊണ്ട് നമുക്ക് ആപ്പിൾ റെഡ് ആയിട്ട് തോന്നുന്നു. ഇങ്ങനെ ഏത് വസ്തുവിനും ഏത് കളറിലാണോ നമ്മൾ കാണുന്നത് ആ കളറിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള വേവ് ലെങ്തിനെ മാത്രം അത് റിഫ്ലക്റ്റ് ചെയ്യും. ബാക്കിയുള്ള എല്ലാ കളേഴ്സിനെയും അത് എബ്സോർബ് ചെയ്യുന്നു. അങ്ങനെയാണ് നമ്മൾ ഓരോ വസ്തുക്കളെയും പല തരത്തിലുള്ള കളറിൽ ഐഡന്റിഫൈ ചെയ്യുന്നത്. എന്നാൽ ബ്ലാക്ക് ബോഡി എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് സപ്പോസ് ടു എബ്സോർബ് ആൻഡ് എമിറ്റ് റേഡിയേഷൻസ് ഓഫ് ഓൾ ഫ്രീക്വൻസി ഓർ വേവ് ലെങ്ത്. ഓക്കെ, ഒരു ഐഡിയൽ ബ്ലാക്ക് ബോഡി എന്ന് പറഞ്ഞാൽ എല്ലാ ഫ്രീക്വൻസിയിലും അല്ലെങ്കിൽ വേവ് ലെങ്തിലുമുള്ള റേഡിയേഷനെ എബ്സോർബ് ചെയ്യുകയും എമിറ്റ് ചെയ്യാൻ കഴിവുള്ള വസ്തുക്കളെയാണ് ഐഡിയൽ ബ്ലാക്ക് ബോഡി എന്ന് പറയുന്നത്. The radiations emitted from a black body is known as black body radiation. ബ്ലാക്ക് ബോഡിക്ക് ഉദാഹരണം പറയുവാണെങ്കിൽ നമുക്കെല്ലാം പരിചയമുള്ള സൺ ഒരു ബ്ലാക്ക് ബോഡിയാണ്. കാരണം എന്താ? നമുക്കറിയാം സണ്ണിൽ നിന്നും ഇലക്ട്രോമാഗ്നറ്റിക് റേഡിയേഷൻസ് അല്ലേ, വിവിധ വേവ് ലെങ്തിലുള്ള എല്ലാ ടൈപ്പ് ഇലക്ട്രോമാഗ്നറ്റിക് റേഡിയേഷൻസും എമിറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ കാർബൺ ബ്ലാക്ക് ഒരു ബ്ലാക്ക് ബോഡിയാണ്. അതിനും എന്ത് ചെയ്യാൻ സാധിക്കും? എല്ലാ ഫ്രീക്വൻസിയിലുള്ള റേഡിയേഷനെയും എബ്സോർബ് ചെയ്യാനും എമിറ്റ് ചെയ്യാനും സാധിക്കും. അപ്പോൾ എന്താണ് ബ്ലാക്ക് ബോഡി എന്ന് നമുക്ക് മനസ്സിലായി. ഈ ബ്ലാക്ക് ബോഡിയുമായി ബന്ധപ്പെട്ട് പരീക്ഷണങ്ങൾ നടത്താൻ വേണ്ടി സയൻറ്റിസ്റ്റ് ഒരു അയൺ ബാർ എടുത്ത് അതിനെ ചൂടാക്കി. ഓക്കെ, അയൺ ബാറിനെ ചൂടാക്കുമ്പം അത് റെഡ് കളറിലേക്ക് കാണുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂലേ? ഇപ്പോൾ ചൂടാക്കി ഏകദേശം ഒരു 500 ഡിഗ്രി സെൽഷ്യസിൽ എത്തിയപ്പോഴത്തേക്കും അയൺ ബാറിൻ്റെ കളർ നല്ല റെഡ് കളറായി. ഓക്കെ, വീണ്ടും അതിനെ ചൂടാക്കി. അപ്പോൾ അതിൻ്റെ കളറ് ഒരു യെല്ലോയിഷ് ഓറഞ്ചിലേക്ക് മാറി. വീണ്ടും ടെമ്പറേച്ചർ കൂട്ടി, ദെൻ അത് നല്ല വൈറ്റ് കളറായി. എഗെയിൻ ടെമ്പറേച്ചർ വെരി ഹൈ ടെമ്പറേച്ചറിലേക്ക് അതിനെ ചൂടാക്കിയപ്പോൾ അൾട്ടിമേറ്റ്ലി ഇറ്റ് ടേൺസ് ഇൻ ബ്ലൂ കളർ. അപ്പോൾ നോക്കിക്കേ, ആ കളർ റേഞ്ച് വന്നത് എങ്ങനെയാ? നമ്മുടെ വിബ്ജ്യൂർ പോലെയാണ് അല്ലേ? റെഡിൽ നിന്ന് തുടങ്ങി ബ്ലൂവിലെത്തി. അപ്പോൾ നമുക്കറിയാം റെഡിനാണ് വേവ് ലെങ്ത് ഏറ്റവും കൂടുതൽ അല്ലേ? ഫ്രീക്വൻസി ആട്ടെ ഏറ്റവും കൂടുതൽ ബ്ലൂവിനാണ്. അപ്പോൾ ചൂടാക്കുന്നതനുസരിച്ച് ടെമ്പറേച്ചർ കൂടുന്നതനുസരിച്ച് എന്ത് സംഭവിച്ചു? അതിൽ നിന്ന് എമിറ്റ് ചെയ്ത റേഡിയേഷൻ്റെ ഫ്രീക്വൻസി കൂടി വന്നു നമുക്ക് മനസ്സിലായി അല്ലേ? നോക്കിക്കേ, വിബ്ജ്യൂറിൽ റെഡിനാണ്. രണ്ടും കൂടെ കൺഫ്യൂസ്ഡ് ആവരുത്. ഒന്നുകിൽ നമുക്ക് വേവ് ലെങ്തിൽ വെച്ച് പറയാം, അല്ലെങ്കിൽ ഫ്രീക്വൻസിയിൽ വെച്ച് പറയാം. നമുക്ക് വേവ് ലെങ്ത് വെച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ആദ്യം ചൂടാക്കിയപ്പോൾ 500 ഡിഗ്രി സെൽഷ്യസിന് അടുത്തെത്തിയപ്പോൾ നമ്മുടെ അയൺ ബാർ റെഡ് കളറായി. അപ്പോൾ വേവ് ലെങ്ത് ഹൈ ആയിരുന്നു അല്ലേ? അപ്പോൾ ഫ്രീക്വൻസി എങ്ങനെയായിരുന്നു? വളരെ കുറവായിരുന്നു. ടെമ്പറേച്ചർ കൂടുന്നതനുസരിച്ച് എന്ത് സംഭവിച്ചു? ആ അയൺ ബാറിൽ നിന്നും എമിറ്റ് ചെയ്യുന്ന റേഡിയേഷൻ്റെ ഫ്രീക്വൻസി കൂടി വന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ ടെമ്പറേച്ചർ കൂടുന്നതനുസരിച്ച് എമിറ്റ് ചെയ്യുന്ന റേഡിയേഷൻ്റെ ഫ്രീക്വൻസിയിൽ അല്ലെങ്കിൽ എനർജിയിൽ വ്യത്യാസം വന്നു. നമുക്ക് ഗ്രാഫിക്കലായിട്ട് നമ്മൾ ഇതിനെ മനസ്സിലാക്കുകയാണെങ്കിൽ, ഇഫ് യു പ്ലോട്ട് എ ഗ്രാഫ് ബിറ്റ്വീൻ വേവ് ലെങ്ത് ആൻഡ് ഇൻറ്റൻസിറ്റി ഓഫ് ദ റേഡിയേഷൻ, അതായത് ബ്ലാക്ക് ബോഡിയിൽ നിന്നും പല ടെമ്പറേച്ചറിൽ എമിറ്റ് ചെയ്ത അല്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റിൽ നിന്നും പല ടെമ്പറേച്ചറിൽ എമിറ്റ് ചെയ്ത റേഡിയേഷൻ്റെ വേവ് ലെങ്ത്തും ഇൻറ്റൻസിറ്റിയും തമ്മിലൊരു ഗ്രാഫ് നമ്മൾ വരയ്ക്കുകയാണെങ്കിൽ നോക്കിക്കേ, ഇത് ഈ ആക്സിസ് വേവ് ലെങ്ത് ആണ്. അപ്പം ഇങ്ങോട്ട് പോരും തോറും വേവ് ലെങ്ത് കുറയുന്നു എന്നല്ലേ അർത്ഥം? T1 എന്ന് പറയുന്ന ടെമ്പറേച്ചറിലാണ് നമ്മൾ ഈ കർവ് വരച്ചിരിക്കുന്നത്. നോക്കിക്കേ, വേവ് ലെങ്ത് കുറയുന്നതനുസരിച്ച് കണ്ടോ, ഇങ്ങോട്ട് പോകും തോറും വേവ് ലെങ്ത് കൂടുന്നു. അപ്പം ഇങ്ങോട്ട് വരും തോറും എന്താ സംഭവിക്കുക? വേവ് ലെങ്ത് കുറയുന്നു. വേവ് ലെങ്ത് കുറയുന്നതനുസരിച്ച് റേഡിയേഷൻ്റെ ഇൻറ്റൻസിറ്റി കൂടി ഒരു മാക്സിമത്തിലെത്തി അല്ലേ?
മാക്സിമത്തിലെത്തി. അപ്പം മാക്സിമം ഇൻറ്റൻസിറ്റി ഉള്ള ഈ വേവ് ലെങ്തിനെ നമുക്ക് λ1 എന്ന് ഡെനോട്ട് ചെയ്യാം. λ1 എഗെയിൻ ഒരു മാക്സിമത്തിലെത്തിന് ശേഷം എന്ത് സംഭവിച്ചു? വീണ്ടും നമ്മൾ വേവ് ലെങ്ത് കുറച്ചപ്പോൾ ഇൻറ്റൻസിറ്റി കുറഞ്ഞു കുറഞ്ഞു വന്നു. ഇനി നമ്മൾ അടുത്ത ടെമ്പറേച്ചർ വീണ്ടും കൂട്ടി, എന്നിട്ട് നമ്മൾ വീണ്ടും ഇതേപോലെ വേവ് ലെങ്ത് ഇൻറ്റൻസിറ്റി ഗ്രാഫ് വരച്ചു. വേവ് ലെങ്ത് കുറയ്ക്കുന്നതനുസരിച്ച് ഇൻറ്റൻസിറ്റി കൂടി വന്നു, ഒരു മാക്സിമത്തിലെത്തി. ദെൻ അതിന് ആ T2 എന്ന ടെമ്പറേച്ചറിൽ നമ്മൾ വരച്ച കർവിൻ്റെ പീക്കിന് കറസ്പോണ്ടിങ് വേവ് ലെങ്ത് ആണ് λ2. എഗെയിൻ ആ പീക്കിന് ശേഷം എന്ത് സംഭവിച്ചു? വീണ്ടും നമ്മൾ വേവ് ലെങ്ത് കുറച്ചപ്പോൾ ഇത് ഇൻറ്റൻസിറ്റി കുറഞ്ഞു വന്നു. ഇനി മൂന്നാമത് ഒരെണ്ണം നമ്മൾ വീണ്ടും വരച്ചു. വീണ്ടും നമ്മൾ സെയിം ബോഡീനെ തന്നെ ടെമ്പറേച്ചർ വീണ്ടും കൂട്ടി, അതിൽ നിന്ന് എമിറ്റ് ചെയ്ത റേഡിയേഷൻ്റെ വേവ് ലെങ്ത് അഗെയിൻസ്റ്റ് ഇൻറ്റൻസിറ്റി ഗ്രാഫ് വരച്ചു. നോക്കിക്കേ, വേവ് ലെങ്ത് കുറയ്ക്കുന്നതനുസരിച്ച് ഇൻറ്റൻസിറ്റി കൂടി ഒരു മാക്സിമത്തിലെത്തി, അതിനുശേഷം ഡിക്രീസ് ചെയ്തു. അപ്പോൾ T1 എന്ന ടെമ്പറേച്ചറിൻ്റെ പീക്കിൻ്റെ കറസ്പോണ്ടിങ് വേവ് ലെങ്ത് λ1, T2 എന്ന ടെമ്പറേച്ചറിൽ പീക്കിന് കറസ്പോണ്ടിങ് വേവ് ലെങ്ത് λ2, T3 എന്ന ടെമ്പറേച്ചറിലെ പീക്കിന് കറസ്പോണ്ടിങ് വേവ് ലെങ്ത് ആണ് λ3. ഓക്കെ, അപ്പം നമുക്കൊരു കാര്യം നിന്ന് വ്യക്തമാണ്, T1, T2, T3 ഏതാണ് കൂടുതൽ? T3 ആണ് കൂടുതൽ അല്ലേ? ദെൻ അതിൽ T1ൻ്റെ പീക്കിന് കറസ്പോണ്ടിങ് വേവ് ലെങ്ത് ആണ് λ1, λ2, λ3, λ1, λ2, λ3. T1ൻ്റെ λ1 ആണ് ഏറ്റവും കൂടുതൽ അല്ലേ? λ1 കൂടുതലാണ്, അതിനുശേഷം വരുന്നതാണ് λ2. ഓക്കെ, അതൊക്കെ ആണല്ലോ. ആസ് എ ടെമ്പറേച്ചർ ഇൻക്രീസസ് ദ വേവ് ലെങ്ത് കറസ്പോണ്ടിങ് ടു ദ പീക്ക് ഷിഫ്റ്റ് ടുവാർഡ്സ് ദ ലോവർ വേവ് ലെങ്ത് റീജിയൻ ഓർ ഷിഫ്റ്റ് ടുവാർഡ്സ് ദ ലെഫ്റ്റ് ഓഫ് ദ ഗ്രാഫ് അല്ലേ? കാരണം ദ പീക്ക് ഇവിടെയാണ്, ഈ T2 എന്ന ടെമ്പറേച്ചറിൽ പീക്ക് ഇവിടെയാണ്, T3 എന്ന ടെമ്പറേച്ചറിൽ പീക്ക് ഇവിടെയാണ്. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ എഴുതി കൂടെ, T1, T2, T3 3 ടെമ്പറേച്ചർ, T3 ആണ് മാക്സിമം ടെമ്പറേച്ചർ. അപ്പോൾ T3 എന്ന മാക്സിമം ടെമ്പറേച്ചറിൻ്റെ പീക്കിന് കറസ്പോണ്ടിങ് വേവ് ലെങ്ത് ആണ് ഏറ്റവും കുറവ്. ഓക്കെ, λ3 ആണ് ഏറ്റവും കുറവ്. ഇനി നമുക്കറിയാം വേവ് ലെങ്ത്തും ഫ്രീക്വൻസിയും എങ്ങനെയാണ്? പരസ്പരം റെസിപ്രോക്കൽസ് ആണ് അല്ലേ? ഓക്കെ, അപ്പോൾ λ1 കൂടുതലാണെങ്കിൽ നമുക്ക് അതേപോലെ ν1, ν2, ν3 എഴുതിയാൽ λ1 കൂടുതലായതുകൊണ്ട് അതിൻ്റെ വേവ് ഫ്രീക്വൻസി ഇങ്ങനെയായിരിക്കും വരിക അല്ലേ? ഇവിടെ വേവ് ലെങ്ത് കുറവായതുകൊണ്ട് അതിൻ്റെ ഫ്രീക്വൻസി ആയിരിക്കും കൂടുതൽ. അങ്ങനെയല്ലേ വരിക? ഏറ്റവും കുറവ് വേവ് ലെങ്ത് ഏറ്റവും കൂടുതൽ λ1-നാണ്. സോ അതിൻ്റെ ഫ്രീക്വൻസിയാണ് ഏറ്റവും കൂടുതൽ വരിക. ഇതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുക? ടെമ്പറേച്ചർ കൂടുന്നതനുസരിച്ച് ആ ബോഡിയിൽ നിന്നും എമിറ്റ് ചെയ്യുന്ന റേഡിയേഷൻ്റെ ഫ്രീക്വൻസി കൂടുന്നു. ടെമ്പറേച്ചർ കൂടുന്നതനുസരിച്ച് ഇറ്റ്സ് എ ഫോം ഓഫ് എനർജിയാണ്. അപ്പോൾ എനർജിയും ഫ്രീക്വൻസിയും തമ്മിൽ ഒരു ഡയറക്റ്റ് റിലേഷൻഷിപ്പ് ഉണ്ടെന്നാണ് ഇതിൻ്റെ അർത്ഥം. പക്ഷേ ഇതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് വേവ് തിയറിക്ക് സാധിച്ചില്ല. അപ്പോഴാണ് മാക്സ് പ്ലാങ്കിൻ്റെ ക്വാണ്ടം തിയറി ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ലെറ്റ് us see what are the postulates of quantum theory. According to quantum theory, the energy is emitted or absorbed not continuously but discontinuously in the form of small packets of energy or discrete units of energy, and this discrete unit is known as quanta. In the case of visible light, these discrete units are known as photons. അദ്ദേഹത്തിൻ്റെ തിയറി പ്രകാരം ഒരു സണ്ണിൽ നിന്നോ അല്ലെങ്കിൽ ബൾബിൽ നിന്നോ എമിറ്റ് ചെയ്യുന്ന റേഡിയേഷൻ അല്ലെങ്കിൽ ലൈറ്റ് നമ്മൾ കാണുന്നത് പോലെ കണ്ടിന്യൂസ് ആയിട്ടല്ല വരുന്നത്. എങ്ങനെയാണ്? മില്യൺസ് ഓഫ് പാക്കറ്റ്സ് ഓഫ് എനർജി ആയിട്ടാണ് വരുന്നത്. ഈ പാക്കറ്റുകൾ ഒരു സെക്കൻഡിൽ 4 ലക്ഷം കിലോമീറ്റർ സഞ്ചരിക്കുന്നത് കൊണ്ടും നമ്മുടെ കണ്ണിൻ്റെ പ്രത്യേകത കൊണ്ടുമാണ് നമ്മൾക്കിത് കണ്ടിന്യൂസ് ആയിട്ട് തോന്നുന്നത്. അപ്പം പ്ലാങ്ക്സിൻ്റെ ക്വാണ്ടം തിയറി പ്രകാരം ഏത് ടൈപ്പ് റേഡിയേഷനും എബ്സോർബ് ചെയ്യുകയും എമിറ്റ് ചെയ്യുകയും ചെയ്യുന്നത് എങ്ങനെയാണ്? കണ്ടിന്യൂസ് ആയിട്ടല്ല, ഡിസ്കണ്ടിന്യൂസ് ആയിട്ടാണ്. എന്താണ് അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ പോസ്റ്റുലേറ്റ്. Again, this in a quantum, the energy of each quanta is directly proportional to frequency. That means this
energy of this quanta is directly proportional to frequency. And this proportionality can be replaced by a constant is equal to h nu, where h is a constant. That constant is known as Planck's constant. Its value is h is equal to 6.626 into 10 raised to minus 34 joule second. അപ്പോൾ second postulate എന്താണ്? Is directly proportional to nu, frequency. That means energy of the radiation increases, frequency also increases. Okay. Third postulate is that an object can absorb or emit energy as the integral multiples of h nu. അതായത് ഒരു വസ്തുവിന് എനർജി അബ്സോർബ് ചെയ്യുകയോ എമിറ്റ് ചെയ്യുകയോ ചെയ്യുന്നത് എച്ച് ന്യൂയുടെ ഇൻ്റഗ്രൽ മൾട്ടിപ്പിൾസ് ആയിട്ടാണ്. നമ്മൾ സാധാരണ സ്റ്റെപ്പ് കയറുമ്പോൾ അല്ലേ, നമ്മളൊരു കാലെടുത്തൊരു സ്റ്റെപ്പിലോട്ട് വെക്കുമ്പോൾ ഒന്നെങ്കിൽ ആദ്യത്തെ സ്റ്റെപ്പ് അല്ലെങ്കിൽ തൊട്ട് മുകളിലത്തെ സ്റ്റെപ്പിലോട്ട് ഫസ്റ്റ് കാലെടുത്ത് വെക്കുക അല്ലേ, അല്ലാണ്ട് രണ്ടിനെയും കൊണ്ട് ഇടയിലോട്ട് നമ്മൾ എടുത്ത് വെക്കാറില്ല. അതുപോലെ ഒരു വസ്തു എനർജി അബ്സോർബ് ചെയ്യുകയോ എമിറ്റ് ചെയ്യുകയോ ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ 1h nu അല്ലെങ്കിൽ 2h nu, അങ്ങനെ ഈ എച്ച് ന്യൂവിൻ്റെ മൾട്ടിപ്പിൾസ് ആയിട്ട് മാത്രമേ ഈ പാക്കറ്റുകൾ എനർജീനെ അബ്സോർബ് ചെയ്യാനും എമിറ്റ് ചെയ്യാനും പറ്റൂ. ഒരിക്കലും 1.5 പാക്കറ്റ് എനർജി കിട്ടത്തില്ല ഇല്ലേ. നമ്മൾ കടയിൽ പോകുമ്പോൾ ചിലപ്പോൾ സാധനങ്ങൾ എല്ലാം 1 കിലോയുടെ പാക്കറ്റ് എടുത്ത് വെച്ചിരിക്കുക. അപ്പം 1/2 കിലോ ചോദിച്ചാൽ കിട്ടില്ല അല്ലേ, ഒന്നെങ്കിൽ 2 കിലോ 3 കിലോ 3 പാക്കറ്റ് കിട്ടും. അതുപോലെ ഒരു വസ്തുവിന് എനർജീനെ അബ്സോർബ് ചെയ്യുകയോ എമിറ്റ് ചെയ്യുകയോ ചെയ്യുമ്പോൾ എച്ച് ന്യൂവിൻ്റെ മൾട്ടിപ്പിൾസ് ആയിട്ട് മാത്രമേ അത് ചെയ്യാൻ സാധിക്കൂ. അതാണ് തേർഡ് പോസ്റ്റ്ലേറ്റ്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ഈ സെക്കൻഡ് പോസ്റ്റ്ലേറ്റ് നമ്മൾ കണ്ടു, ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ന്യൂ എന്ന് കണ്ടു. അത് തന്നെയല്ലേ നമ്മുടെ ഗ്രാഫിൽ നമുക്ക് മനസ്സിലായത്. ടെമ്പറേച്ചർ കൂടുമ്പോൾ ഫ്രീക്വൻസി ഓഫ് ദ എമിറ്റഡ് റേഡിയേഷൻ ഇൻക്രീസസ്. ടെമ്പറേച്ചർ മീൻസ് ഇറ്റ്സ് എനർജി. ഇങ്ങനെ ഈ പ്ലാങ്ക്സിൻ്റെ ക്വാണ്ടം തിയറി ഉപയോഗിച്ച് ഈ ഗ്രാഫ് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട്, ദാറ്റ് മീൻസ് ബ്ലാക്ക് ബോഡി റേഡിയേഷൻ സക്സസ്ഫുള്ളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് സാധിച്ചു. Now let us see what is photoelectric effect. Photoelectric effect was discovered by Heinrich Hertz. According to him, when light of suitable frequency falls on metal surface, it ejects electron. This phenomenon is known as photoelectric effect. വളരെ സിമ്പിളാക്കി പറയുകയാണെങ്കിൽ, മെറ്റൽ സർഫസിൽ സ്യൂട്ടബിൾ ഫ്രീക്വൻസി ഉള്ള ലൈറ്റ് വന്ന് പതിക്കുമ്പോൾ അതിൽ നിന്ന് ഇലക്ട്രോൺ ഇജക്റ്റ് ചെയ്യുന്നു. ഈ ഫെനോമിനനെയാണ് എന്ത് വിളിക്കുക? ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റ് എന്ന്. ഇനി ഒരു മെറ്റലിൽ നമുക്കറിയാം മില്യൺസ് ഓഫ് ആറ്റം ഉണ്ട് അല്ലേ. ഈ ആറ്റത്തിൽ ഇലക്ട്രോൺസ് ആണ് ഇജക്റ്റ് ചെയ്യുന്നത്. ഒരു ആറ്റത്തിൽ നിന്ന് ഇലക്ട്രോൺ ഇജക്റ്റ് ചെയ്യണമെങ്കിൽ ആ ആറ്റം എങ്ങനെയായിരിക്കണം? ദാറ്റ് മീൻസ് ആ മെറ്റൽ എങ്ങനെയുള്ളതായിരിക്കണം? ആ മെറ്റൽ ആറ്റം സൈസ് കൂടുതലായിരിക്കണം, അയണൈസേഷൻ എൻതാൽപ്പി കുറവുള്ളതായിരിക്കണം. എങ്കിൽ മാത്രമേ വളരെ പെട്ടെന്ന് തന്നെ ഇലക്ട്രോണിനെ ഇജക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ സൈസ് കൂടുതലുള്ള മെറ്റൽ ആറ്റം പീരിയോഡ് ടേബിളിൻ്റെ ഏത് ഭാഗത്താണ് ഉള്ളത്? ലെഫ്റ്റ് സൈഡിലാണല്ലേ. ഫസ്റ്റ് ഗ്രൂപ്പിലൊക്കെയുള്ള എലമെൻസ് ആണ് സൈസ് കൂടുതലുള്ളത്. സോ അങ്ങനെയുള്ള മെറ്റൽസിനെ നിന്നാണ് ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റ് നടക്കാനായിട്ട് വളരെ എളുപ്പമുള്ളത്. ദെൻ ഈ ഹെൻറിച്ച് ഹെർട്സ് ഈ എക്സ്പെരിമെൻ്റ് നടത്തിയപ്പം 2-3 റിസൾട്ടുകൾ അദ്ദേഹത്തിന് മനസ്സിലായി. എന്തൊക്കെയായിരുന്നു റിസൾട്ട് എന്ന് ചോദിച്ചാൽ, ഒന്നാമത്തെ റിസൾട്ട്, വെൻ as soon as the light falls on the strikes on the metal surface, the electrons are ejected. That means there is no time lag between striking of the light and the ejection of electrons. ലൈറ്റ് വന്ന് പതിച്ച ഉടൻ തന്നെ എന്ത് സംഭവിക്കുന്നു? ഇലക്ട്രോൺസ് ഇവിടുന്ന് ഇജക്റ്റ് ചെയ്യുന്നു. അതാണ് ഒന്നാമത്തെ റിസൾട്ട്. രണ്ടാമതായിട്ട്, the number of electrons ejected is directly proportional to intensity or brightness of the incident radiation. വന്നു പതിച്ച ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി അല്ലെങ്കിൽ ബ്രൈറ്റ്നസ് കൂടുന്നതനുസരിച്ച് ഇജക്റ്റ് ചെയ്യുന്ന ഇലക്ട്രോണിൻ്റെ എണ്ണം കൂടി. The third one is, for each metal there is a minimum characteristic frequency for the ejection of electrons. Below that frequency there is no photoelectric effect. That means ഓരോ മെറ്റലിനും അതിൻ്റെ അയോണൈസേഷൻ എൻതാൽപ്പി അടിസ്ഥാനമാക്കി ഒരു മിനിമം ഫ്രീക്വൻസി ഉണ്ട്. ആ ഫ്രീക്വൻസി ഉള്ള റേഡിയേഷൻ പതിച്ചെങ്കിൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ.
ആ ഫ്രീക്വൻസിനേക്കാളും താഴ്ന്ന എനർജി ഉള്ള ലൈറ്റാണ് വന്ന് പതിക്കുന്നതെങ്കിൽ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് നടക്കത്തില്ല. ഓക്കെ, അപ്പോൾ ഈ 3 റിസൾട്ടിനെയും എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ഹെൻറിച്ച് ഹെർട്സിന് സാധിച്ചില്ല. ഇത് എക്സ്പ്ലെയിൻ ചെയ്തത് ഐൻസ്റ്റീൻ ആണ്. ഐൻസ്റ്റീൻ പ്ലാങ്ക്സിൻ്റെ ക്വാണ്ടം തിയറി ഉപയോഗിച്ചിട്ടാണ് ഈ റിസൾട്ടുകൾ എക്സ്പ്ലെയിൻ ചെയ്തത്. ഐൻസ്റ്റീൻ്റെ അഭിപ്രായത്തിൽ ഈ മെറ്റൽ സർഫസിൽ ലൈറ്റ് വന്ന് പതിക്കുന്നത് ഇസ് ജസ്റ്റ് ലൈക്ക് എ ഷൂട്ടിംഗ് ഓഫ് ബീം ഓഫ് പാർട്ടിക്കിൾസ്. ഉത്സവങ്ങളിലും മറ്റും നമ്മൾ കണ്ടിട്ടുണ്ടാവും, ചൈനീസ് പടക്കങ്ങളൊക്കെ നല്ല ഭംഗിയിൽ താഴോട്ട് ഇങ്ങനെ ഭംഗിയിൽ ഇങ്ങനെ പതിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. അതുപോലെ തന്നെയാണ് ഒരു മെറ്റൽ സർഫസിൽ ലൈറ്റ് വന്ന് പതിക്കുമ്പോൾ. കാരണം മെറ്റൽ സർഫസിൽ മില്യൺസ് ഓഫ് ആറ്റംസ് ഉണ്ട്, അതിലേക്കാണ് ഈ എനർജി പാക്കറ്റ്സുകൾ വന്ന് പതിക്കുന്നത്. അപ്പോൾ ഓരോ എനർജി പാക്കറ്റ്സിനും ഒരു ഫിക്സഡ് എനർജി ഉണ്ട്. അതിൻ്റെ വാല്യൂ നമുക്കറിയാം, ഈസ് ഈക്വൽ ടു എച്ച് ന്യൂ. ഇങ്ങനെ എനർജി ഈക്വൽ ടു എച്ച് ന്യൂ ഉള്ള ഒരു പാക്കറ്റ് ഒരു ആറ്റത്തിൽ വന്ന് പതിക്കുമ്പോൾ, ഇതൊരു മെറ്റലിൽ ഒരു ആറ്റം ആണെങ്കിൽ അതിലേക്ക് എച്ച് ന്യൂ എനർജി ഉള്ള പാക്കറ്റ് വന്ന് പതിക്കുമ്പോൾ ആ എനർജി ഉപയോഗിച്ചിട്ടാണ് ഇജക്ഷൻ ഓഫ് ഇലക്ട്രോൺസ് നടക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഒരു മിനിമം എനർജി മതി ഇജക്ഷൻ നടക്കാനായിട്ട്. നമ്മളതിനെ ത്രഷോൾഡ് ഫ്രീക്വൻസി എന്ന് പറയും, എനർജിയുടെ ടേമിലാണെങ്കിൽ ത്രഷോൾഡ് എനർജി എന്ന് പറയും. ഓരോ മെറ്റലിനും ഫോട്ടോ ഇലക്ട്രിക് നടക്കാൻ വേണ്ടി ഒരു മിനിമം ഫ്രീക്വൻസി ഉണ്ട്. അതിനെയാണ് ന്യൂ സീറോ അല്ലെങ്കിൽ ത്രഷോൾഡ് ഫ്രീക്വൻസി എന്ന് പറയുന്നത്. അത് എനർജിയുടെ ടേംസിൽ നമ്മൾ പറയുകയാണെങ്കിൽ പറയും ത്രഷോൾഡ് എനർജി എന്ന് പറയും. ഇങ്ങനെ സ്യൂട്ടബിൾ ഫ്രീക്വൻസി ഉള്ള റേഡിയേഷൻ അല്ലെങ്കിൽ ലൈറ്റ് മെറ്റൽ സർഫസിൽ വന്ന് പതിക്കുമ്പോൾ എ പാർട്ട് ഓഫ് ഇറ്റ്സ് എനർജി ഈസ് യൂസ്ഡ് ഫോർ ഇജക്ഷൻ ഓഫ് ഇലക്ട്രോൺസ്. ബാക്കിയുള്ള എനർജി ഈ ഇലക്ട്രോണിന് ഇങ്ങോട്ട് ട്രാവൽ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നു. ട്രാവൽ ചെയ്യുമ്പോൾ എനർജി നമ്മൾ എന്താ വിളിക്കുക? കൈനറ്റിക് എനർജി അല്ലേ. അപ്പം വന്ന് പതിച്ച റേഡിയേഷൻ്റെ ഫ്രീക്വൻസി ന്യൂ ആണെങ്കിൽ ന്യൂ സീറോ അതിലും കുറവായിരിക്കും അല്ലേ. ന്യൂ സീറോ അതിലും കുറവായിരിക്കും. ഇത് മാത്രമാണ് എന്തിന് ഇജക്ഷന് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പം എച്ച് ന്യൂ ആണ് വന്ന് പതിച്ച ഫോട്ടോണിൻ്റെ എനർജി എങ്കിൽ അതിൽ എച്ച് ന്യൂ സീറോ ഇജക്ഷന് വേണ്ടി ഉപയോഗിക്കുന്നു. ബാക്കിയുള്ള എനർജി കൈനറ്റിക് എനർജിയായി ട്രാവൽ ചെയ്യാനായിട്ട് ആ ഇലക്ട്രോൺ ഉപയോഗിക്കുന്നു. ഓക്കെ, ഇവിടെ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിൻ്റെ എക്സ്പെരിമെൻ്റൽ സെറ്റപ്പാണിത്. ഇതാണ് മെറ്റൽ സർഫസ്. ഇവിടെ ഒരു ഡിറ്റക്ടർ ഉണ്ട്. ലൈറ്റ് വന്ന് പതിക്കുമ്പം ഇലക്ട്രോൺ ഇവിടെ നിന്ന് ഇജക്റ്റ് ചെയ്യുന്നു, ഇങ്ങോട്ട് ട്രാവൽ ചെയ്യുന്നു. ഇലക്ട്രോണിൻ്റെ ആ മൂവ്മെൻറ്റ് പ്രസൻസ് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡിറ്റക്ടർ. ഇലക്ട്രോൺ ഇവിടെ നിന്ന് ഫ്ലോ ചെയ്യുമ്പം തന്നെ അമ്മീറ്ററിൽ അത് റീഡിങ് കാണിക്കുന്നു. അമ്മീറ്ററിൽ ഡിഫ്ലക്ഷൻ കാണിക്കുന്നത് ഇലക്ട്രിസിറ്റി ഫ്ലോ ചെയ്തു എന്നാണ്. ഓക്കെ, ദെൻ വന്ന് പതിച്ച റേഡിയേഷൻ്റെ എനർജിയാണ് എച്ച് ന്യൂ. Then part of its energy is used for the ejection of electron. Remaining portion of the energy is converted as kinetic energy. Then ഇതിനെയാണ് ത്രെഷോൾഡ് എനർജി എന്ന് നമ്മൾ വിളിക്കുന്നത്. അല്ലെങ്കിൽ ഈ ഫ്രീക്വൻസിനെ ത്രെഷോൾഡ് ഫ്രീക്വൻസി എന്ന് വിളിക്കും. വേറൊരു ടേമിലും ഈ മിനിമം ഫ്രീക്വൻസിനെ വർക്ക് ഫംഗ്ഷൻ എന്ന രീതിയിൽ നമ്മൾ പറയാറുണ്ട്. വർക്ക് ഫംഗ്ഷൻ വേണമെങ്കിൽ ഇങ്ങനെ ഓർക്കാം. അതിനെ റെപ്രസെൻ്റ് ചെയ്ത W0 ആണ്. ഒരു മെറ്റൽ ആറ്റത്തിൽ നിന്നും ഇലക്ട്രോണിനെ ഇജക്റ്റ് ചെയ്യാനായിട്ട് ചിലപ്പോൾ വർക്ക് വേണമല്ലോ. അതുകൊണ്ട് തന്നെ ആ മിനിമം ഫ്രീക്വൻസിനെ നമ്മൾ എന്ത് വിളിക്കും? വർക്ക് ഫംഗ്ഷൻ എന്ന് വിളിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഇത് ഓർത്തിരിക്കണം. ഒരു ലൈറ്റിൻ്റെ ഒരു റേഡിയേഷൻ്റെ എനർജി എന്ന് പറയുന്നത് 2 കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഒന്ന് ഇലക്ട്രോണിനെ ഇജക്റ്റ് ചെയ്യാനും ബാക്കിയുള്ള എനർജിയാണ് കൈനറ്റിക് എനർജി ആയിട്ട് മാറുന്നത്. ഫോർ എക്സാമ്പിൾ, വന്ന് പതിച്ച ലൈറ്റിൻ്റെ എനർജി 1000 ജൂൾ ആയിരുന്നു കരുതുക. അതിൻ്റെ വർക്ക് ഫംഗ്ഷൻ 700 ജൂൾ ആയിരുന്നുവെങ്കിൽ 700 ജൂൾ ആണെങ്കിൽ അതിനകത്തുനിന്ന് 700 ജൂൾ മാത്രമേ ഇജക്ഷന് വേണ്ടി ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കി 300 ജൂൾ കൈനറ്റിക് എനർജി ആയിട്ടാണ് മാറുന്നത്. ഓക്കെ, അതേപോലെ ഞാൻ തുടക്കത്തിൽ ഒരു കാര്യം പറഞ്ഞു, ഓരോ മെറ്റലിനും ഇജക്ഷൻ നടത്താൻ വേണ്ടി ഒരു മിനിമം ഫ്രീക്വൻസി ഉണ്ട്, ത്രെഷോൾഡ് ഫ്രീക്വൻസി ഉണ്ടെന്ന് പറഞ്ഞല്ലേ. ഫോർ എക്സാമ്പിൾ, പൊട്ടാസ്യം മെറ്റലിൻ്റെ ത്രെഷോൾഡ് ഫ്രീക്വൻസി 5.0 × 10⁻14 ഹെർട്സ് ആണ്. അതിൽ റെഡ് ലൈറ്റ് ആണ് വന്ന് പതിക്കുന്നതെങ്കിൽ നമുക്കറിയാം റെഡ് ലൈറ്റിന് വേവ് ലെങ്ത് കൂടുതലാണ്, ഫ്രീക്വൻസി കുറവാണെന്നല്ലേ. റെഡ് ലൈറ്റിൻ്റെ ഫ്രീക്വൻസി വരുന്നത് റേഞ്ച് 4.3 to 4.6 × 10⁻14 ഹെർട്സ് ആണ്. നോക്കിക്കേ, ഇതിൻ്റെ ത്രെഷോൾഡ് ഫ്രീക്വൻസിയുടെ അത്രയും ഈ റെഡ് ലൈറ്റിൻ്റെ ഫ്രീക്വൻസി എത്തുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പൊട്ടാസ്യം മെറ്റലിൻ്റെ സർഫസിലോട്ട്
എത്ര റെഡ് ലൈറ്റ് വന്നാലും അവിടെ ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റ് നടക്കില്ല. എന്നാൽ യെല്ലോ ലൈറ്റാണ് അവിടെ വീഴുന്നതെങ്കിൽ അതിൻ്റെ ഫ്രീക്വൻസി റേഞ്ച് എന്ന് പറഞ്ഞാൽ 5.1 to 5.2 into 10⁻14 ഹെർട്സ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പൊട്ടാസ്യം മെറ്റലിൻ്റെ ത്രെഷോൾഡ് ഫ്രീക്വൻസിയേക്കാളും കൂടുതലാണ് യെല്ലോ ലൈറ്റിൻ്റെ ഫ്രീക്വൻസി എന്നുള്ളത് കൊണ്ട് അവിടെ ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റ് നടക്കും. ഓക്കെ, ഓരോ മെറ്റലിനും ഓരോ വർക്ക് ഫംഗ്ഷൻ ആണ്. കണ്ടോ, ലിഥിയം, സോഡിയം, പൊട്ടാസ്യം, മഗ്നീഷ്യം, കോപ്പർ ആൻഡ് ഗോൾഡ്. നോക്കിക്കുക, അതിൻ്റെ വർക്ക് ഫംഗ്ഷൻ ആണ് ഇത് എഴുതിയിരിക്കുന്നത്, ഇലക്ട്രോൺ വോൾട്ടിലാണ്. അപ്പം വർക്ക് ഫംഗ്ഷൻ കുറവുള്ളത് വളരെ പെട്ടെന്ന് തന്നെ ഫോട്ടോ ഇലക്ട്രിക് നടക്കുന്നതായിട്ട് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഇങ്ങനെ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എക്സ്പ്ലെയിൻ ചെയ്തത് ഈ പാർട്ടിക്കിൾ, അതായത് നമുക്കറിയാം ഒരു ലൈറ്റ് വന്നിട്ട് ഒരു മെറ്റീരിയൽ പാർട്ടിക്കിളിൽ വന്ന് സ്ട്രൈക്ക് ചെയ്തപ്പം ഇലക്ട്രോൺ ഇജക്റ്റ് ചെയ്യണമെങ്കിൽ അത് തീർച്ചയായും എന്ത് നേച്ചർ ഉള്ളത് കൊണ്ടാണ്? പാർട്ടിക്കിൾ നേച്ചർ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ പ്ലാങ്ക്സിൻ്റെ ക്വാണ്ടം തിയറി ഉപയോഗിച്ചിട്ടാണ് ഐൻസ്റ്റീൻ വളരെ സക്സസ്ഫുള്ളായിട്ട് ഈ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എക്സ്പ്ലെയിൻ ചെയ്തത്. കൈനറ്റിക് എനർജിയുടെ ഇക്വേഷൻ നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. കൈനറ്റിക് എനർജി ഇസ് ഈക്വൽ ടു ½ mv². സോ നമ്മുടെ ഇക്വേഷൻ നമുക്ക് ഇങ്ങനെ എഴുതാം, hν is equal to hν0 plus ½ mv². ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റിൻ്റെ ഇക്വേഷൻ ആണ് ഇത്. ഓക്കെ, ദെൻ രണ്ട് കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് ഓർക്കാനുള്ളത്. ഒന്ന്, intensity of radiation is directly proportional to number of ejected electrons. രണ്ടാമത്തെ കാര്യം, kinetic energy is proportional to frequency of radiation. That means ഫ്രീക്വൻസി കൂടുന്നതനുസരിച്ച്, ഫ്രീക്വൻസി ഓഫ് ഇൻസിഡന്റ് റേഡിയേഷൻ കൂടുന്നതനുസരിച്ച് കൈനറ്റിക് എനർജി കൂടും. ഫോർ എക്സാമ്പിൾ 2000 ജൂളാണ് വന്നതെങ്കിൽ അതിലും 700 മാത്രമേ വർക്ക് ഫംഗ്ഷൻ ഉള്ളൂ, ബാക്കിയെല്ലാം കൈനറ്റിക് എനർജി ആയിട്ടാണ് മാറുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഫോട്ടോ ഇലക്ട്രിക്കിൻ്റെ ഡെഫിനിഷനും 2-3 പോയിന്റ്സ് നിങ്ങൾക്ക് ഓർമ്മിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കുട്ടികളെ, നമ്മൾ ഫസ്റ്റ് ഇന്ന് പഠിച്ചിരുന്നത് എന്തായിരുന്നു? വേവ് നേച്ചറുമായി ബന്ധപ്പെട്ട 2-3 കൺസെപ്റ്റുകളായിരുന്നു. അതിനുശേഷം ബ്ലാക്ക് ബോഡി റേഡിയേഷൻ, പ്ലാങ്ക്സ് ക്വാണ്ടം തിയറി, ദെൻ ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റ്. ഇതെല്ലാം തന്നെ എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ശ്രദ്ധയോടെ കേൾക്കണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. താങ്ക്